കേരളത്തിലെ ആക്രമണങ്ങളെ ചൊല്ലി പാർലമെന്റിന് മുന്നിൽ ബിജെപിയുടെ പ്രതിഷേധം. വി മുരളീധരൻ എംപിയുടെ വീടിനു നേരെ നടന്ന ആക്രമണത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധമുണ്ടായത്. ആക്രമണം ആസൂത്രിതമാണെന്ന് വി മുരളീധരൻ എംപി പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കൾക്കും അയ്യപ്പ വിശ്വാസികൾക്കും എതിരായിട്ട് നടക്കുന്ന വ്യാപകമായിട്ടുള്ള അക്രമങ്ങൾ, പാർട്ടി നേതാക്കന്മാരുടെ വീടുകൾക്ക് നേരെ നടന്ന ബോംബേറുകൾ, ഇതിലൊക്കെ പ്രതിഷേധിക്കാനും കേരളത്തിൽ ക്രമസമാധാനം ഉറപ്പുവരുത്താനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പാർലമെൻ്റ് അംഗങ്ങൾ പാർലമെൻറ്റിനകത്ത് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ധർണ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഉണ്ണി ചേരുന്നു ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ഉണ്ണി, ഇത്തരത്തിൽ ദേശീയ തലത്തിൽ കേരളത്തിലെ അക്രമ സംഭവങ്ങൾ ദേശീയ തലത്തിൽ തന്നെ അത് എത്തിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്താണ്, ഏത് രീതിയിലാണ് സമര പരിപാടികൾ ഡൽഹിയിൽ സംഘടിപ്പിച്ചത്? വി മുരളീധരൻ എം പിയുടെ വീടാക്രമണവുമായി ബന്ധപ്പെട്ട തീർച്ചയായും ദേശീയ തലത്തിലും കേരളത്തിലെ വിഷയങ്ങൾ അത് സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ആക്രമണമാണ് എന്ന രീതിയിൽ ഉള്ള പ്രചാരണത്തിനാണ് ബി ജെ പി ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് പാർലമെന്റിലും ഈ വിഷയം പാർലമെന്റ് അകത്തും പുറത്തും ഉന്നയിക്കാനുള്ള നീക്കം. ഇന്നലെ തന്നെ പ്രധാനമന്ത്രി പറഞ്ഞതാണ് വി മുരളീധരൻ എം പിയുടെ വീടിന് നേരെ ആക്രമണം നടന്നത് അദ്ദേഹത്തെ വകവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. കേരളത്തിൽ ബി ജെ പി പ്രവർത്തകർ കൊല ചെയ്യപ്പെടുകയെന്നാണ് ആണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് പാർലമെന്റിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ബി ജെ പി എം പിമാരുടെ പ്രതിഷേധം നടന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്നും ഒപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ബി ജെ പി എം പിമാരായ ആൾക്കാർ, രാജ്യസഭാ അംഗങ്ങളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള പ്രതിഷേധമാണ് നടന്നിരിക്കുന്നത്. വി മുരളീധരൻ തന്നെ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ നമ്മൾ അല്പസമയം മുമ്പ് കേട്ടതാണ്. അതായത് കേരളത്തിൽ ആസൂത്രിതമായ ആക്രമണം നടത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്, അതിനെതിരായ പ്രതിഷേധം നടത്തുമെന്നാണ്. ലോക്സഭയിലും രാജ്യസഭയിലും ഈ വിഷയം ശൂന്യവേളയിലടക്കം ഉന്നയിക്കാനുള്ള ശ്രമവും ബി ജെ പി എം പിമാർ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇടത് അംഗങ്ങൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും അനുമതി നിഷേധിക്കുകയായിരുന്നു ഇരു സഭകളിലും. ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പി ഈ ആരോപണം ഉന്നയിച്ചാൽ കൃത്യമായ കണക്കുകൾ സഹിതം അതിന് മറുപടി നൽകാനുള്ള ഒരുക്കത്തിലാണ് ഇടത് അംഗങ്ങൾ. ഇത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ദേശീയ തലത്തിൽ തന്നെ ഇത്തരത്തിൽ ഈ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ ബി ജെ പി ശ്രമിക്കുന്നു. കേരളത്തിലെ അക്രമ സംഭവങ്ങൾ ദേശീയ തലത്തിൽ ശ്രദ്ധ, പ്രത്യേകിച്ചും സി പി എം ബി ജെ പി സംഘർഷം, അത് സി പി എമ്മിനെതിരെയുള്ള ദേശീയ തലത്തിൽ ആയുധമാക്കാനുള്ള ശ്രമമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉള്ളത്. അതിനുള്ള ശ്രമങ്ങൾ ബി ജെ പി എം പിമാർ ഇന്ന് പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധമടക്കം സംഘടിപ്പിച്ച സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഉണ്ണിയാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിരോധ മന്ത്രിക്കെതിരെ കെ സി വേണുഗോപാൽ എം പി ലോക്സഭയിൽ അവകാശ ലംഘന നോട്ടീസ് നൽകി. റഫാൽ വിഷയത്തിൽ സഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്നാണ് ആക്ഷേപം. മുത്തലാഖ് ബിൽ ഇന്ന് രാജ്യസഭ പരിഗണിച്ചേക്കും. ബിൽ സെലക്ട് കമ്മിറ്റിക്ക് വിടണം എന്ന നിലപാടിലാണ് പ്രതിപക്ഷം. ബിൽ സെലക്ട് കമ്മിറ്റിക്ക് വിടണം എന്ന ജെ ഡി യു നിലപാട് എൻ ഡി എയിലും ഭിന്നത സൃഷ്ടിച്ചിരുന്നു. കെ പി അഭിലാഷ് ചേരുന്നു ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ഇത്തരത്തിൽ മുത്തലാഖ് ബില്ലടക്കം ഇന്ന് ഒരു പക്ഷേ ലോക്സഭയിൽ പരിഗണനയ്ക്ക് വന്നേക്കാം. പ്രതിരോധ മന്ത്രിക്കെതിരായ കെ സി വേണുഗോപാൽ എം പി ലോക്സഭയിൽ അവകാശ ലംഘന നോട്ടീസ് നൽകി എന്ന ഏറ്റവും പുതിയ വിവരം പുറത്തുവരുന്നു. റഫാൽ വിഷയത്തിൽ സഭയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് ആക്ഷേപം. മുത്തലാഖ് ബിൽ ഇന്ന് രാജ്യസഭ പരിഗണിച്ചേക്കും. ബില്ല് സെലക്ട് കമ്മിറ്റിക്ക് വിടണം എന്ന നിലപാടിലാണ് പ്രതിപക്ഷം ഉള്ളത്. ജെ ഡി യു നിലപാടും ഇത്തരത്തിലാണ്. ബിൽ മുത്തലാഖ് ബിൽ സെലക്ട് കമ്മിറ്റിക്ക് വിടണം എന്ന ആവശ്യം പ്രതിപക്ഷവും ജെ ഡി യുവും ഉന്നയിച്ച സാഹചര്യം അത് എൻ ഡി എയിൽ ഭിന്നത സൃഷ്ടിച്ചു എന്ന ഏറ്റവും പുതിയ വിവരമാണ് പുറത്തുവരുന്നത്. കെ പി അഭിലാഷ് അല്പസമയത്തിനകം ഇതിൻ്റെ വിശദാംശങ്ങളുമായി ചേരും എന്ന് തന്നെ കരുതാം. പ്രതിരോധ മന്ത്രിക്കെതിരെ കെ സി വേണുഗോപാൽ, അത് പ്രതിപക്ഷത്തിൻ്റെ പുതിയ ആയുധമായി. റഫേൽ ഇടപാടിൽ ലോക്സഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആക്ഷേപം. അത്തരത്തിൽ റഫാൽ വിഷയത്തിൽ ഈ തെറ്റിദ്ധാരണയുമായി ബന്ധപ്പെട്ട് അവകാശ ലംഘന നോട്ടീസ് പ്രതിരോധ മന്ത്രിക്കെതിരെ കോൺഗ്രസിൻ്റെ മുതിർന്ന എം പി കോൺഗ്രസ് എം പി കെ സി വേണുഗോപാൽ നൽകി എന്ന വിവരം പുറത്തുവരുന്നു. രാജ്യസഭ മുത്തലാഖ് ബിൽ ഇന്ന് പരിഗണിച്ചേക്കും. കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദാകും ഇന്ന് രാജ്യസഭയിൽ ബില്ല് അവതരിപ്പിക്കുക. സെലക്ട് കമ്മിറ്റിക്ക് ബില്ല് വിടണം നിലപാടിലാണ് പ്രതിപക്ഷം. പ്രതിപക്ഷത്തിൻ്റെ പ്രമേയവും സഭ പരിഗണിക്കും. കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, വിവരങ്ങൾ. രഞ്ജിത്ത്, പാർലമെന്റ് സമ്മേളനം അവസാനിക്കാൻ ഇനി രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുത്തലാഖ് ബിൽ രാജ്യസഭയുടെ പരിഗണനയ്ക്ക് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതേസമയം നിർണായകമായ തീരുമാനം ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ കൈക്കൊള്ളുവാനും സാധ്യതയുണ്ട്. അഞ്ചു വിഷയങ്ങളാണ് ഇന്ന് രാജ്യസഭയുടെ പരിഗണനയിൽ വരുന്നത്. ഈ അഞ്ചു ബില്ലുകളും ലോക്സഭ പാസാക്കിയതാണ്. അതിൽ നാലാമത്തെ ബില്ലായാണ് മുത്തലാഖ് ബിൽ രാജ്യസഭയുടെ പരിഗണനയ്ക്ക് വരിക. നിയമമന്ത്രി രവിശങ്കർ പ്രസാദ് ആയിരിക്കും ബിൽ അവതരിപ്പിക്കുക. അതേസമയം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബിൽ പാസാക്കിയെടുക്കുക എന്നത് കേന്ദ്ര സർക്കാരിന്
ശ്രമകരമായ ദൗത്യമാണ്. മാത്രമല്ല NDA അടുത്ത് തന്നെ ഈ വിഷയത്തിൽ ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യവുമുണ്ട്. ജനതാദൾ ബില്ലിനെ എതിർക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് ജനതാദളും JDUയും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബിൽ പാസാക്കിയെടുക്കുക എന്നത് സാധ്യമല്ല എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് വ്യക്തതയുണ്ട്. എന്നാൽ ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുക എന്നുള്ളതായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ സമീപനം. അതായത് മുസ്ലിം സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിനുള്ള ബില്ലാണ് ലോക്സഭ പാസാക്കിയത്. ലിംഗ സമത്വം ഉറപ്പുവരുത്തുന്ന ബിൽ ലോക്സഭ പാസാക്കിയെങ്കിലും പ്രതിപക്ഷം രാജ്യസഭയിൽ ബിൽ പരാജയപ്പെടുത്തി എന്ന സമീപനം സ്വീകരിക്കുക എന്ന നിലപാടിലേക്കായിരിക്കും സർക്കാരും BJPയും പോവുക. സെലക്ട് കമ്മിറ്റിക്ക് മുത്തലാഖ് ബില്ല് വിടണം എന്ന ആവശ്യം പ്രതിപക്ഷവും ഒപ്പം JDUവും ഉന്നയിച്ച പുതിയ പശ്ചാത്തലം മുത്തലാഖ് ബില്ലുമായി ബന്ധപ്പെട്ട് അത് NDAയിൽ തന്നെ പ്രതിസന്ധി സൃഷ്ടിച്ചു എന്ന ഏറ്റവും പുതിയ വിവരമാണ് KP അഭിലാഷ് റിപ്പോർട്ട് ചെയ്യുന്നത്.